ഹലോ, ഞാൻ മുംതാജ്. ഇന്ന് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ പോകുന്നത് ഒരു ചില്ലി കോഴിക്കട്ടയാണ്. സാധാരണ നിങ്ങൾ കോഴിക്കട്ട എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മധുരവും നാളികേരമൊക്കെ വെച്ച് ഉണ്ടയായി പുഴുങ്ങിയെടുക്കുന്നതല്ലേ. ഇത് ചില്ലി ഒരു ശരിക്കൊരു ഉപ്പേരിയുടെ പരുവത്തിലുള്ള ഒരു കോഴിക്കട്ടയാണത്. അതിനാവശ്യമായ സാധനങ്ങൾ, നമ്മളൊരു ഗ്ലാസ് പൊടിയാണ് എടുത്തിട്ടുള്ളത്. അതിനൊരു ഗ്ലാസ് വെള്ളം, ആവശ്യത്തിന് ഉപ്പ്, കുറച്ച് ഓയിൽ വേണം. അതുപോലെ ഇങ്ങനെ കുത്തിപ്പൊടിച്ച മുളക്, ഒരു ചെറിയ ബൗള് നാളികേരം, ചെറിയുള്ളി കുറച്ച്, ഒരു സ്പൂൺ നല്ല ജീരകം, പിന്നെ കറിവേപ്പില. ഇത്രയും സാധനങ്ങളാണ് നമുക്കിതിന് വേണ്ടത്. ഇനി നമുക്കിതെങ്ങനെ തയ്യാറാക്കാമെന്ന് നോക്കാം. നമുക്ക് ആദ്യമായിട്ട് ഈ പൊടി ഒന്ന് വാട്ടിയെടുക്കണം. അതിന് നമുക്കിതൊന്ന് പൊടി വാട്ടിയെടുക്കാനായിട്ട് ആവശ്യമായ വെള്ളം ഇതിലേക്ക് ഒഴിക്കാം. ഇതിലേക്ക് നമുക്ക് ഇത്തിരി ഉപ്പിട്ട് കൊടുക്കാം. ഉപ്പ് എപ്പോഴും നിങ്ങൾ ആവശ്യത്തിന് ഇടുക. നമുക്ക് അത് നോക്കിയിട്ട് ആവശ്യമുണ്ടെങ്കിൽ കുറച്ചും കൂടി ചേർക്കാം, കൂടുതലാവാൻ പാടില്ല. അതുപോലെ നമുക്ക് ഒരു സ്പൂണ് എണ്ണ അതിലേക്ക് ഒഴിച്ചു കൊടുക്കും. ഇനി വെള്ളം ഒന്ന് നന്നായിട്ട് വെട്ടി തിളക്കട്ടെ. അതിനുശേഷം നമുക്ക് പൊടിയിടാം. വെള്ളം നന്നായി തിളച്ചതിന് ശേഷം നമുക്ക് ഈ പൊടി അതിലേക്ക് ഇട്ട് കൊടുക്കാം. പൊടിയും നമ്മൾ എടുത്തു വച്ചിട്ടുള്ള ഒരു സ്പൂൺ നല്ല ജീരകം, അതുപോലെ ഒരു ബൗള്, ചെറിയ ബൗളാണ് അത്, നാളികേരം കൂടി നമ്മൾ ഇതിനകത്ത് ഇട്ട് നമുക്കിതൊന്ന് മൂടി വെക്കാം. വെള്ളം ഇതിലേക്ക് മുകളിലേക്ക് വരാൻ വേണ്ടിയാണ്. അപ്പോൾ വെള്ളം ഇതിന് മുകളിലേക്ക് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനൊന്ന് ഇളക്കി പരുവപ്പെടുത്താം. നന്നായി ഇളക്കി യോജിപ്പിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഈ മാവ് തണുത്തതിന് ശേഷം ഒന്ന് കുഴച്ച് പരുവപ്പെടുത്തണം. മാവ് നന്നായിട്ട് ഒരുവിധം ചൂടാറിയിട്ടുണ്ട്. മുഴുവൻ ചൂടാറാൻ പാടില്ല, ഒരു ചെറിയ ചൂടോടുകൂടി നമുക്കിതൊന്ന് കുഴച്ചെടുക്കാം. നമുക്കിവിടെ തന്നെ ഇട്ടതൊന്ന് കുഴച്ചെടുക്കാം. നമ്മളിതിങ്ങനെ കുഴച്ച് പാകപ്പെടുത്തിയിട്ടുണ്ട്. ഇനി നമുക്കിതിൽ നിന്ന് ചെറിയ ബോളുകളായിട്ട് ഉരുട്ടിയെടുക്കാം. ഇനി നമ്മുടെ എല്ലാ പൊടിയും നമ്മൾ ഉരുട്ടി ഉരുളകളാക്കി വെച്ചു. ഇനി നമുക്കിതിനെ നാവിയിൽ പുഴുങ്ങിയെടുക്കണം. പുഴുങ്ങിയെടുക്കുന്നതിനായിട്ട് ഞാൻ ഇങ്ങനെ അതിനാവശ്യമായ വെള്ളം അടിയിൽ വെച്ചിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മുകളിൽ നമുക്ക് കുറച്ച് വാഴല നിരത്താം. അപ്പം നമ്മൾ വാഴലയുടെ നല്ലൊരു സ്മെല്ലൊക്കെ കിട്ടും നമ്മുടെ കോഴിക്കട്ടയ്ക്ക്. ഞാൻ നിറച്ചിലകളൊക്കെ വെച്ചിട്ട് അതിന് ശേഷം നമുക്ക് ഈ ഓരോ ബോളിനെ നമുക്കൊന്ന് ഞെക്കി കൊടുക്കാം. ഇങ്ങനെ ഒന്ന് പരത്തിയതിന് ശേഷം നമുക്കിതിലേക്ക് എടുത്തു വയ്ക്കാം. ചെറുതായിട്ടൊന്ന് ഞെക്കി പരത്തിയതിന് ശേഷമാണ് നമ്മൾ ഇതിലേക്ക് വെച്ച് കൊടുക്കുന്നത്. നമ്മുടെ മുഴുവൻ ബോളുകളെയും ഇതുപോലെ തന്നെ നമുക്ക് ഒന്ന് ഞെക്കിയതിന് ശേഷം ഇതിൽ വെച്ച് കൊടുക്കാം. ഇനി നമുക്കിതിനെ മൂടി വെച്ച് നന്നായിട്ട് വേവിച്ചെടുക്കാം. ഏകദേശം ഒരു 10-15 മിനിറ്റോളം നന്നായിട്ട് ആവി കൊണ്ട് വേവട്ടെ. ഇനി നമുക്ക് ഈ ചില്ലി കോഴിക്കട്ട ഉണ്ടാക്കുന്നതിനായിട്ട് 3 പ്രോസസ്സാണുള്ളത്. ആദ്യം നമ്മൾ പൊടി വാട്ടി, പിന്നെ നമ്മളത് കുഴച്ച് ഉരുളകൾ ഉരുട്ടി ആവി കയറ്റി. ഇനി അതിൽ ഇനി ഒരു 2 പ്രോസസ്സ് കൂടി ബാക്കിയുണ്ട്. അത് നമുക്ക് ഇതിന് ശേഷം കാണാം. നമ്മുടെ മാവ് നല്ലതുപോലെ വെന്തിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് ഇറക്കി വയ്ക്കാം. ഇനി നമുക്ക് ഈ ഉരുളകളെ ചെറുതായി കട്ട് ചെയ്തെടുക്കണം. ചൂടാറിയതിന് ശേഷം നമുക്കത് കട്ട് ചെയ്യാൻ പറ്റുള്ളൂ. ചെറിയ ചെറിയ കഷ്ണങ്ങളായിട്ട് നമുക്ക് കട്ട് ചെയ്തെടുക്കണം. ഇനി നമുക്കിത് നന്നായിട്ട് ചൂടാറിയതിന് ശേഷം, തണുത്തതിന് ശേഷം നമുക്കത് കട്ട് ചെയ്ത് ചെറിയ ഉപ്പേരി കഷ്ണങ്ങളാക്കി മുറിച്ചെടുക്കണം. അതിനനുസരിച്ച് അത് തണുക്കാൻ വയ്ക്കുക നമ്മൾ. അതിനുശേഷം നമുക്ക് ഇതിലേക്ക് ആവശ്യമായ ചെറിയുള്ളിയും ആവശ്യത്തിനുള്ള മുളകും നമുക്ക് ചതച്ച് റെഡിയാക്കിയെടുക്കാം. മുളക് നിങ്ങളുടെ എരിവിനനുസരിച്ച് ആവശ്യത്തിന് ചേർത്താൽ മതി.
കുട്ടികൾക്കൊക്കെ ആകുമ്പോൾ അത്ര വലിയ എരിവ് ആവശ്യമില്ല. ഇത് ഞാൻ ഒരുപാട് പൊടിച്ച മുളകല്ല, ചെറുതായിട്ട് ഇങ്ങനെ കുത്തി പൊടിച്ചിട്ടുള്ളൂ. അപ്പോൾ ആദ്യം എരിവ് ഇതിലേക്ക് വലിയ എരിവ് ആവശ്യമുള്ളവർ അതിനനുസരിച്ച് ചേർക്കാം. നമുക്ക് ഇതിനൊന്ന് ചതച്ചെടുക്കാം. ഈ നമ്മുടെ മാവ് നന്നായി ചൂടേറിയതിന് ശേഷം നമുക്ക് അത് നന്നായി കട്ട് ചെയ്ത് നമുക്കിത് മുരിയിച്ചെടുക്കാം. നന്നായി ചൂടാറിയിട്ടുണ്ടെന്ന് നമുക്ക് ഇതിനെ ഉപ്പേരി കഷ്ണങ്ങളായിട്ട് നുറുക്കാം. അതുപോലെ നമുക്കിതെല്ലാം നുറുക്കി കഷ്ണങ്ങളാക്കാം. അപ്പം നമ്മളിത് നന്നായിട്ട് ഉപ്പേരി കഷ്ണമായിട്ട് നുറുക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിനൊന്ന് താളിച്ചെടുക്കാം. നമുക്കിതിലേക്ക് കുറച്ച് കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ മുളക് ഉള്ളിയൊക്കെ നന്നായിട്ടൊന്ന് മുരിഞ്ഞ് വന്നതിന് ശേഷം നമുക്ക് ഇത് താളിക്കാം. ഏകദേശം നല്ലൊരു മണമൊക്കെ വന്നിട്ടുണ്ട്. ഒരുപാട് മുരിഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ കളറ് പോകും. നമുക്ക് ഏകദേശം കുറച്ചുകൂടി ആയിക്കഴിഞ്ഞാൽ ഇതിനകത്തേക്കിട്ട് താളിച്ചെടുക്കാം. നമുക്കിത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. നമ്മുടെ ചില്ലി കൊഴുക്കട്ട എരിവ് ഇപ്പം നല്ല മണവും വരുന്നുണ്ട്. അപ്പോൾ അധികം എരിവ് ഇട്ടിട്ടില്ല. എല്ലാവർക്കും ആവശ്യത്തിനനുസരിച്ച് എരിവ് ഉപയോഗിക്കും. നമുക്കിത് ഒരു പാത്രത്തിലേക്ക് സെറ്റ് ചെയ്യാം. ഇപ്പം നമ്മുടെ ചില്ലി കൊഴുക്കട്ട ശരിയായിട്ടുണ്ട്. ഇത് നമ്മൾ അരിപ്പൊടി കൊണ്ട് തയ്യാറാക്കിയതാണ്. ഇത് നിങ്ങൾക്ക് ഗോതമ്പ് പൊടി കൊണ്ടും തയ്യാറാക്കാം. കുട്ടികൾക്കും വലിയവർക്കും ഇത് ഇഷ്ടപ്പെടുന്ന നല്ല രുചിയുള്ളൊരു പലഹാരമാണ്. ഇതെല്ലാവരും ട്രൈ ചെയ്ത് നോക്കൂ. ഇനി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.